ഹായ് ഗൈസ്, എന്നാ ഉണ്ട്? വെൽക്കം ടു അലമാര. അപ്പോൾ ഇന്ന് അലമാരയിൽ ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം പറയാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അതായത്, നമുക്കറിയാം നമ്മുടെ ഫൈനൽ ഇയർ എക്സാംസിൻ്റെ ഡേറ്റ് എന്ന് വരും എന്നുള്ള ഒരു കുറേ ഒരു നമുക്കൊരു വലിയ ഡൗട്ടും നമുക്ക് കുറേ നമുക്ക് ടെൻഷൻസും ഒക്കെ നിങ്ങളെല്ലാം ഇരിക്കുമായിരിക്കും. അത് ശരിയാണ്. അപ്പോൾ നമ്മുടെ ഡെയിലി എനിക്ക് കുറേ മെസ്സേജസ് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു, സുപ്രീം കോടതിയുടെ വിധി വന്നു, നമ്മുടെ കാര്യങ്ങൾ എന്താണ്. അപ്പം അത് മറ്റ് യൂട്യൂബ് ചാനലിലൊക്കെ ഡെയിലി കുറേ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ആവുന്നുണ്ട് ഇതിനെക്കുറിച്ച്. പക്ഷേ അതെല്ലാം ഫേക്ക് ന്യൂസുകളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഒരു ന്യൂസ് വരുന്നതിനാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്പം ഇപ്പോൾ ഒരു കൺഫേംഡ് ആയിട്ട് ന്യൂസിനെ കുറിച്ച് നമ്മുടെ ഡേറ്റും മറ്റ് കാര്യങ്ങളെക്കുറിച്ച് എല്ലാം വന്നിട്ടുണ്ട്. നമ്മുടെ യു ജി സി എക്സാം എങ്ങനെ കണ്ടക്ട് ചെയ്യണമെന്നും എല്ലാ കാര്യത്തെക്കുറിച്ച് ഒരു കൺഫർമേഷൻ ആയിട്ട് നിലവിൽ നമ്മുടെ സുപ്രീം കോർട്ട് ഹോണറബിൾ സുപ്രീം കോർട്ടിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ യു ജി സി ജൂലൈ 6-ാം തീയതി പറഞ്ഞ അതേ നോട്ടിഫിക്കേഷനിൽ മുന്നോട്ട് പോകാനാണ് സർക്കാർ നിലവിൽ നമ്മുടെ ഗവൺമെൻറ്റിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഹോണറബിൾ സുപ്രീം കോർട്ടിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ എന്താണ് ആ കോർട്ട്, നമ്മുടെ എന്താണ് ആ വേർഡിക്റ്റ് എന്ന കുറച്ച് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് മുൻപായിട്ട് അലമാര ഹിയറിൽ നിങ്ങൾ പുതുതായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോക്കും നോട്ടിഫിക്കേഷൻ കിട്ടാൻ ദയവായി നിങ്ങൾ ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യൂ. അപ്പോൾ നമ്മുടെ ഇഗ്നോയിലെ സ്റ്റുഡൻസിൻ്റെ സംബന്ധിച്ചുള്ള നമ്മുടെ എക്സാംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വർഷത്തിൽ 2 തവണ എക്സാം ഉള്ളതെന്ന് നമുക്കറിയാം. നമുക്ക് ഒരു എക്സാം വരുന്നത് ജൂണിലും മറ്റേ എക്സാം വരുന്നത് ഡിസംബറിലുമാണ്. അപ്പോൾ 2 എക്സാമിനും വേണ്ടി പ്രിപ്പറേഷൻസ് വളരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ ജൂണിലെ എക്സാംസ് ജൂൺ 1 തൊട്ട് നടക്കേണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ ഈ കൊറോണ പാൻഡമിക് കൊണ്ട് നമുക്കൊരു റീഷെഡ്യൂൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡേറ്റ് ഒരു എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നേരത്തെ എക്സാം ആദ്യം പറഞ്ഞു നമുക്ക് ഡിസംബറിൽ എക്സാം നടത്തും, അല്ലെങ്കിൽ നമുക്ക് ഫ്രീ പാസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഫ്രീ പാസ് കൊടുക്കുമ്പോൾ അത് എങ്ങനെ കൊടുക്കുന്നത് വ്യക്തമായില്ലായിരുന്നു. അതിനുശേഷമാണ് അവർ പറഞ്ഞത് ഫ്രീ പാസ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്രീവിയസ് ഇയർ എക്സാംസ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെൻസിൻ്റെ മാർക്കിനെ കൺസിഡർ ചെയ്ത് നിങ്ങൾക്ക് ഫൈനൽ ഇയർ എക്സാംസിലുള്ള ആളുകൾക്ക് എക്സാം എഴുതാതെ പാസ്സാക്കുമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. അത് പക്ഷേ അത് അതിനുശേഷം അത് മാറ്റി പറഞ്ഞു. ജൂലൈ 6-ാം തീയതി വന്നൊരു നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ഈ എക്സാംസ് ഫ്രീ പാസ് ആയിട്ട് ചെയ്യില്ല, അവരുടെ പ്രീവിയസ് ഇയർ സെമസ്റ്ററിലെ മാർക്ക് അല്ലെങ്കിൽ അവർ അസൈൻമെൻസിൻ്റെ മാർക്കിനെ കൺസിഡർ ചെയ്ത് ഫൈനൽ ഇയർ എക്സാംസ് പാസ്സായില്ല, ഫൈനൽ ഇയർ എക്സാംസ് എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിനെ പാസ്സാക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊരു ഡേറ്റും കൊടുത്തിരുന്നു, സെപ്റ്റംബർ 30-ക്കുള്ളിൽ എല്ലാ യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിന് എക്സാം നടത്താനുണ്ട്, കണ്ടക്ട് ഫിനിഷ് ചെയ്യാനുണ്ടെങ്കിൽ, ഫൈനൽ ഇയർ എക്സാംസ് കണ്ടക്ട് ചെയ്യാനുണ്ടെങ്കിൽ അവർ സെപ്റ്റംബർ 30-ക്കുള്ളിൽ ആ എക്സാംസ് കണ്ടക്ട് ചെയ്ത് അവർ ആ സ്റ്റുഡൻസിന് പാസ്സാകേണ്ട ആൾക്കാർ എക്സാം എഴുതി തന്നെ പാസ്സാകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അത് അത്ര പ്രായോഗികമായിരുന്നില്ല. അപ്പോൾ അതിനെതിരെ നമ്മുടെ ഒരു കേസിന് പോയി 31 വിദ്യാർത്ഥികളും പിന്നെ ഒരു യുവജന സംഘടനയും എതിരായിട്ട് ഒരു പരാതി കൊടുത്തു. അതിനുശേഷം നമ്മുടെ സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം നിലവിൽ ആ കേസിന് ഒരു വേർഡിക്റ്റ് ഉണ്ടായിരുന്നു, വേർഡിക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആർട്ടിക്കിളാണ്, നോ ഡിഗ്രീസ് വിതൗട്ട് എക്സാമിനേഷൻ സുപ്രീം കോർട്ട് അപ്ഹോൾസ് യു ജി സി പൊസിഷൻ. അതായത് യു ജി സി ജൂലൈ 6-ാം തീയതി ഇറക്കിയ ആ നോട്ടിഫിക്കേഷനിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോർട്ട്. സുപ്രീം കോർട്ട് പറഞ്ഞു, അവർ വളരെ പ്രധാനപ്പെട്ട ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എക്സാം എഴുതാതെ ആരെയും പാസ്സാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോർട്ട്. അതായത് എക്സാം എല്ലാവരും ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ആരെങ്കിലും പാസ്സാകാനുണ്ടെങ്കിൽ അവർ എക്സാം എഴുതി തന്നെ പാസ്സാണ്, അല്ലാതെ അവർ നേരത്തെ സെമസ്റ്ററിലെ മാർക്കോ അല്ലെങ്കിൽ ലാസ്റ്റ് സെമസ്റ്റർ ഇയറിലെ മാർക്കോ കൺസിഡർ ചെയ്തോ അവരുടെ അസൈൻമെൻസോ മറ്റെന്തെങ്കിലുമൊക്കെ ബേസ് ചെയ്തോ അവരെ എക്സാം എഴുതി പാസ്സാക്കരുത്, എക്സാം എഴുതാതെ പാസ്സാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഭാഗത്തു നിന്ന്. അപ്പോൾ ലക്ഷക്കണക്കിന് സ്റ്റുഡൻസിനെ ഈ രാജ്യത്തെ എക്സാം ഫൈനൽ എക്സാം എഴുതാൻ പോകുന്ന ആളുകൾക്ക് ഡയറക്റ്റ് ആയിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണിത്. അതായത് ഇതാണ് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ നമ്മുടെ ചെല്ലുമ്പോൾ കാണുന്നതാണ്. അതിൻ്റെ നമ്മുടെ PDF പോർഷൻ ആണിത്. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഫർദർ റിലീഫ് ഹാസ് ബിൻ സോട്ട് ഡയറക്ടിങ് ദി റെസ്പോണ്ടൻസ് ടു ഡിക്ലെയർ ദി റിസൾട്ട്സ് ഓഫ് ദി സ്റ്റുഡൻസ് ഓഫ് ദ ഫൈനൽ ഇയർ ഓർ ടെർമിനൽ എക്സാമിനേഷൻ ഓഫ് ഓൾ യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ദ കൺട്രി ഓൺ ദി ബേസ് ഓഫ് ദ പാസ്റ്റ് പെർഫോമൻസ് ഓർ ഇന്റേണൽ അസസ്മെന്റ് ആൻഡ് ടു അവോർഡ് മാർക്ക് ഷീറ്റ് ആൻഡ് ഡിഗ്രീസ്. അപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത് നമ്മുടെ നേരത്തെ കൊടുത്തിരുന്ന അവർ നമ്മുടെ പരാതി കൊടുത്തിരുന്ന ആളുകളെന്ന് പറഞ്ഞിരുന്നത് അവർക്ക് ഡയറക്റ്റ് ലാസ്റ്റ് ഇയറിലെ അവരുടെ ഇന്റേണലോ അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസിനെ ബേസ് ചെയ്ത് അവർക്ക് നിലവിൽ പാസ്സാക്കണം എന്നാണ് അപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കോടതി അതിനെതിരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. യു ജി സിയുടെ എന്തൊക്കെ നിയമമുണ്ട്, യു ജി സി ഇപ്പോൾ നിലവിൽ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്, അതിനെ ബേസ് ചെയ്ത് മാത്രം പോവുക, എക്സാംസ് നടത്താതെ ഇരിക്കരുത്. ഇൻ കേസ് ഇപ്പോൾ അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതിപ്പോൾ ഇൻ കേസ് ഒരു സ്റ്റേറ്റിന് ഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ നിലവിൽ പഞ്ചാബ് മഹാരാഷ്ട്ര പിന്നെ നമ്മുടെ വരുന്ന ഡൽഹി സംസ്ഥാനങ്ങളൊക്കെ അവർ സ്വന്തമായിട്ട് തീരുമാനം എടുത്തിരുന്നു ഈ എക്സാംസ് നടത്താതെ സ്റ്റുഡൻസിനെ പാസ്സാക്കുന്നത്. അപ്പം സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് അവർ പറഞ്ഞിരിക്കുന്നത്, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് നമുക്ക് അങ്ങനെ സ്റ്റേറ്റ്സിന് ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കില്ല, യു ജി സിയുടെ വരുന്ന കാര്യമാണത്, യു ജി സി മാത്രമായിരിക്കും അതിൽ തീരുക, അതിൻ്റെ ഫൈനൽ ഡിസിഷൻ വരുന്ന യു ജി സി ആണ്. ഒരിക്കലും ഒരു സംസ്ഥാനത്തിന് യു ജി സിക്ക് ഒരു എക്സാം പാസ്സാക്കാതെ കയറ്റിവിടാം എന്ന് പറഞ്ഞ സ്റ്റുഡൻസിന് അങ്ങനെ പാസ്സാക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പം എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇൻ കേസ് സിറ്റുവേഷൻസ് വളരെ മോശമാണ് സ്റ്റേറ്റിലെങ്കിൽ യു ജി സിയോട് അപേക്ഷിക്കാൻ കാര്യം, എക്സാംസ് മാറ്റിവെക്കാനോ റീഷെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും
ഒരു രീതിയിൽ. പക്ഷെ എക്സാം കൺസിഡർ ചെയ്യുക, അപ്പോഴും എക്സാം നടത്തും, ഉറപ്പായിട്ടും നിർബന്ധമായിട്ട് എക്സാം നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയും ഒരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സാംസ് ഇല്ലാതെ നിങ്ങൾക്ക് പാസ്സാകില്ല. അപ്പോൾ ഫൈനൽ ഇയർ എക്സാംസ് ആരൊക്കെയും വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഫൈനൽ ഇയർ എക്സാംസ് എഴുതാൻ പോകുന്ന ആളുകളോ അല്ലെങ്കിൽ എഴുതാൻ വേണ്ടി അപ്ലിക്കേഷൻ കൊടുത്തിരുന്ന ആൾക്കാരോ ഒക്കെ പ്രത്യേകം ഓർക്കേണ്ട കാര്യമുണ്ട്. ഇതിപ്പം നിലവിൽ എന്തായാലും എക്സാം നടക്കും. നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒരു കാരണവശാലും നിങ്ങൾ കുറയ്ക്കരുത്, നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് പോകും. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ, നമ്മുടെ ഈ ഒരു വിധി എങ്ങനെയാണ് നമ്മൾ ഇഗ്നോയിലെ ഒരു സ്റ്റുഡൻസിനെ ബാധിക്കുന്നതെന്ന് നമുക്ക് എപ്പോഴും ഒരു ചിന്തയായിരിക്കും. കാരണം ഇഗ്നോയുടെ എക്സാം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ മൊത്തം ഏകദേശം 3-4 ലക്ഷം സ്റ്റുഡൻസ് ആണ് ഒരു ഒരു ടൈമിൽ എക്സാമിൽ എഴുതാൻ പോകുന്നത്. കാരണം അവരുടെ അത്രത്തോളം സ്റ്റുഡൻസ് ഉണ്ട് നമ്മുടെ രാജ്യത്ത് മൊത്തം. അപ്പം ഇവരെ ഡയറക്റ്റ് ആയിട്ട് ഒരു ബാധിക്കുന്ന കാര്യമാണ്. നേരത്തെ നമ്മുടെ ജാർഖണ്ഡിൽ ഒരു ഇലക്ഷൻ നടന്ന അസംബ്ലി ഇലക്ഷൻ നടന്ന സമയത്ത് എക്സാംസും കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പർട്ടിക്കുലർ സംസ്ഥാനത്തെ മാത്രം എക്സാംസ് മാറ്റി വെച്ചാൽ മതി. പക്ഷേ അന്നേ സമയത്ത് നമുക്ക് ഇന്ത്യയിലെ എക്സാംസ് മൊത്തം മാറ്റി വെക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ഇഗ്നോ ഇപ്പം നിലവിൽ ഏതെങ്കിലും ഒരു എക്സാംസ് ഏതെങ്കിലും ഒരു പ്രത്യേക സംസ്ഥാനത്ത് സ്ഥിതി വഷളാകുന്നതനുസരിച്ച് എക്സാം മാറ്റി വെക്കേണ്ടി വന്നു. അല്ലാതെ രാജ്യത്തെ മൊത്തം ഇഗ്നോ സ്റ്റുഡൻസിനെയും ഡയറക്റ്റായിട്ട് ബാധിക്കുന്നതായിരിക്കും. കാരണം അവരുടെ എക്സാംസ് എല്ലാം ഒരുപോലെ തന്നെ മാറ്റേണ്ടി വരും. അപ്പം നിലവിൽ നമ്മുടെ ഇഗ്നോയുടെ ഒരു ഫൈനലായിട്ടുള്ള വേർഡിക്റ്റ് ഇതിനെക്കുറിച്ച് ഇതിനായിട്ട് വന്നിട്ടില്ല. എന്താ എങ്ങനെയായിരിക്കും എക്സാം കണ്ടക്ട് ചെയ്യുന്നതും മറ്റേതിനെക്കുറിച്ചും. അപ്പം അത് ഇനി വരാൻ കിടക്കുകയാണ്. അപ്പം നമുക്കത് ആ ഒരു ഫൈനൽ വേർഡിക്റ്റ് നമുക്ക് ഇഗ്നോയുടെ ഭാഗത്തുനിന്ന് കിട്ടണം. അവർ എക്സാംസ് എങ്ങനെ കണ്ടക്ട് ചെയ്യും, അത് ഏതൊരു ടൈമിലായിരിക്കും എന്നുള്ളത്. അപ്പം നിലവിൽ നമുക്ക് നേരത്തെ പറഞ്ഞാൽ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് 15 ദിവസം മുമ്പ് നമുക്ക് അറിയിപ്പ് കിട്ടും. അപ്പോഴേ നമുക്ക് നിലവിൽ എക്സാം ഫോം ഫില്ല് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് അവരുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇതുവരെയായിട്ട് നമുക്കൊരു അറിയിപ്പും കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ടൈം വരെ കിട്ടിയിട്ടില്ല. ജൂലൈ ഹാഫിലെങ്കിലും തുടങ്ങിയാൽ മാത്രമേ ജൂലൈ ലാസ്റ്റ് ആകുമ്പോഴത്തെ നമുക്ക് 10-15 ദിവസം കൊണ്ട് ഇത് തീർക്കാൻ പറ്റുള്ളൂ എക്സാംസ്. പക്ഷേ നിലവിൽ ഇതുവരെയായിട്ട് നമുക്കൊരു അപ്ഡേറ്റ് അതിനെക്കുറിച്ച് കിട്ടിയിട്ടില്ല. നമ്മുടെ എക്സാം നടത്തുന്നതിനെക്കുറിച്ചോ അഡ്മിറ്റ് കാർഡ് വരുന്നതിനെക്കുറിച്ചോ ഡേറ്റ് ഷീറ്റ്, നമ്മുടെ നോർമലായിട്ടും ഇഗ്നോ ഒരു കാര്യം ചെയ്യുന്ന ഡേറ്റ് ഷീറ്റ് റിലീസ് ചെയ്യാൻ ചെയ്യുന്നത്. കാരണം ഇന്ന് ഏകദേശം ഈ ഒരു ദിവസത്തിൽ എക്സാം വരാൻ ചാൻസ് ഉണ്ടോ എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഷീറ്റ്, ആ ഡേറ്റ് ഷീറ്റിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇതിനെക്കുറിച്ച് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഒരു അപ്ഡേറ്റ് കിട്ടാനുള്ള ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഒതൻറ്റിക് ആയിട്ടൊരു അപ്ഡേറ്റ് കിട്ടണം. അപ്പോൾ ആ അപ്ഡേറ്റ് ഉടനെ കിട്ടും എന്നാണ് നിങ്ങളും പ്രതീക്ഷിക്കുന്നത്. അപ്പം നിങ്ങളും സ്റ്റേ ട്യൂൺ ചെയ്യുക. അപ്പോൾ എല്ലാ കൃത്യമായിട്ട് അപ്ഡേറ്റ് ഓതൻറ്റിക് ആയിട്ടുള്ള അപ്ഡേറ്റ് ഞങ്ങൾ തരുന്നതായിരിക്കും നിലവിൽ. അപ്പം ഇതുപോലെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇഗ്നോർ റിലേറ്റഡ് ആയ എന്തെങ്കിലും ഡൗട്ടോ നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അൽമാര ഹിയർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഈ കാര്യത്തെക്കുറിച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. താങ്ക് യു.